അഖിൽ മാരാർ എന്ന വ്യക്തിക്ക് വേറെ ഈ പറയുന്ന ഒരു എതിരാളി എന്ന് പറയാനായിട്ട് അവിടെ എത്ര സ്ട്രോങ് ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ആയിട്ട് തോന്നുന്നു. നെയ്സൊക്കെ വെറും പാഷാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇവൻ നല്ലൊരു കഴിഞ്ഞ പ്രാവശ്യം നല്ല ഇതായിരുന്നു. മോബിനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇടയ്ക്ക് കൊണ്ട് പോയതിൽ ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മറ്റേ ബിഗ് ബോസ് പോയി അത് വേണ്ട, അത് മോഹൻലാൽ തന്നെ മതി. ഇഷ്ടമാണ്, കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇഷ്ടമല്ല. പോരാ അവരെ റേറ്റിംഗ് കൂട്ടാൻ തന്നെ കൂടും, ഉറപ്പാണ്. അവര് വന്നു കഴിഞ്ഞാൽ കൂടുമല്ലോ. അങ്ങനെ തോന്നുന്നു. റോബിന് ഇഷ്ടമാണ്. റോബിൻ തിരിച്ചു വന്നിട്ടുണ്ടല്ലോ ഇന്നലെ. അത് എന്തായാലും റേറ്റിംഗ് കൂടാൻ വേണ്ടി തന്നെ ആയിരിക്കും. തന്നെ വലിയ ടിസ്റ്റ് ഉണ്ടോന്ന് അതിനു വേണ്ടി തന്നെ. ബിഗ് ബോസ് കാണാറുണ്ടോ? കാണാറുണ്ട്. ഇഷ്ടമാണ്. നല്ലതായിരുന്നു. കഴിഞ്ഞ സീസണിനേക്കാൾ ആ പ്രാവശ്യത്തെ അത്ര പോരാ. അതന്നെയോ? അതുകൊണ്ട് തന്നെയോ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ആയിരിക്കും റോബിൻ രാധാകൃഷ്ണൻ വന്നത്? ഇതുവരെ ചർച്ച ചെയ്യുന്നായിരുന്നു ബിഗ് ബോസിനെ ഒന്ന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ആയിരിക്കും. അങ്ങനെയുണ്ട്. പക്ഷെ റോബിൻ നല്ലൊരു കഴിഞ്ഞ പ്രാവശ്യം നല്ല ഇതായിരുന്നു. റോബിനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇടയ്ക്ക് കൊണ്ട് പോയതിൽ ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നിരിക്കുകയാണല്ലോ. തിരിച്ചു വന്നത് സന്തോഷം. മോഹൻലാലിന് വരെ റോബിനാണ് അവതാരകനെങ്കിലും? അത് വേണ്ട, അത് മോഹൻലാൽ തന്നെ മതി. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എത്ര പോരാൻ തോന്നുന്നുണ്ടോ? അത്ര ഒരു ഇച്ചിരി കോമഡി കോമഡി അല്ല, ഇച്ചിരി ഒരു വാശി. ആൾക്കാരെ കണ്ടിട്ട് അത്ര ഒരു ഇതായിട്ട് തോന്നുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തിനൊക്കെ നല്ല എല്ലാവരും കാണാൻ ഉത്സാഹവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട് അത്ര പോരാ എന്നുള്ളത്. പോരാ എന്ന് പറയുന്നുണ്ട്. ഒരു വാശിയും പോലെ ഒരു കുടുംബ എന്തിനൊരു വാശിയും വേണല്ലോ. വാശിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഭംഗിയുള്ളൂ. ഇപ്രാവശ്യം അത്ര ഒരു ആവേശം വരുന്നില്ല കാണാനായിട്ട്, അതുകൊണ്ടേ ഉള്ളു. പക്ഷെ ലാലേട്ടനെ മാറ്റരുത്. ലാലേട്ടൻ മാറ്റിയാ ബിഗ് ബോസ് പോയി. അതെ, പോയി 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 പോയി. പിന്നെ വരുന്ന വ്യക്തികൾ ഇച്ചോടെ നല്ല ആൾക്കാർ. ഇതൊരു അത്ര ഒരു സെലക്ഷൻ പോരാ, സെലക്ഷൻ പോരാ. അതുകൊണ്ട് ഒത്തിരി പേർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അതെ, അത് തന്നെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നല്ല ഇതായിരുന്നു, നല്ല ഇതായിരുന്നു. അത്രയും പറ്റുന്നില്ല. ആ കാണാറുണ്ട്. ഉറപ്പായിട്ട് ഇപ്പൊ തന്നെ നമുക്ക് ഫേസ്ബുക്കൊക്കെ തന്നെ അറിയാം. 1 അവർ മുമ്പിട്ട വീഡിയോയ്ക്ക് 106K വ്യൂസ് വന്നേക്കുന്നത്. നേരത്തെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു 1 ഡേ അല്ലെങ്കിൽ 2 ഡേയ്സ് എടുത്താലാണ് ഈ പറയുന്ന വ്യൂസ് കയറി വരുള്ളൂ. പക്ഷേ റോബിനും രജിത്തും വന്നവരുകൂടി ഈ പറയുന്ന വ്യൂസ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഉറപ്പായിട്ടും അതിപ്പോൾ ഏത് കോമൺ ആൾക്കാർക്ക് ചോദിച്ചാലേ മനസ്സിലാവും. അതിനുവേണ്ടി തന്നെയാണ് അവരെടുത്താക്കുന്നത് എന്തായാലും. അഖിൽ മാരാർ എന്ന വ്യക്തിക്ക് വേറെ ഈ പറയുന്ന ഒരു എതിരാളി എന്ന് പറയാനായിട്ട് അവിടെ അത്ര സ്ട്രോങ് ആയിട്ട് അണ്ടർസ്റ്റാൻഡ് തോന്നുന്നു. കാരണം ഉള്ള വിഷ്ണു എന്ന് പറഞ്ഞാലും പുള്ളിയായിട്ട് വളരെ സുഹൃത്താണ്. ഷിജു ആണെങ്കിലും വളരെ അവരാണ് കൂടുതൽ ഫിസിക്കലി ആണെങ്കിലും ഏത് രീതി മെൻ്റലി നോക്കുവാണെങ്കിൽ പോലും ഒരു സ്ട്രോങ് ആയ കണ്ടസ്റ്റൻസ് ഉള്ളൂ. പക്ഷേ ഒബ്വിയസ്ലി ഉറപ്പായിട്ട് അറിയാലോ റോബിനാണെങ്കിലും ഇതിന് മുമ്പത്തെ വിവാദം ചെറിയൊരു വിവാദം ഇവരും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു എന്തായാലും മനസ്സിൽ ആ ഒരു ഫയർ എന്തായാലും പുള്ളിയുടെ മനസ്സിൽ കിടപ്പുണ്ടാവും. ഇപ്പോൾ പുള്ളി പുറത്തെടുത്തില്ലെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞാണെങ്കിലും അത് പുറത്തേക്ക് വരുന്നുള്ള 100% ഷുവർ. അതിൻ്റെ ഒരു തെളിവാണ് കഴിഞ്ഞ ദിവസം പുള്ളിനെ മസാജ് ചെയ്തത്. അതിൻ്റെ വന്ന് കാണുമ്പോൾ എല്ലാ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. മോശം എന്നല്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം അപേക്ഷ ഈ പ്രാവശ്യം കൂടുതൽ എല്ലാവരും തന്നെ കമ്പനിയാണ്. ലൈക്ക് ഗ്രൂപ്പീസ് എന്നല്ല പറയുന്നത്, കാരണം എല്ലാവർക്കും ഈ പറഞ്ഞ കണ്ടൻസ് ഒരു സ്ട്രോങ് ആയിട്ടൊരു ഒരു എതിരാളിയില്ല. അതുകൊണ്ട് തന്നെ ഒരു വിഷയങ്ങളോ കുഞ്ഞു ഓരോ വിഷയങ്ങൾ അവരെ പൊലിപ്പിച്ചെടുക്കുന്നതല്ലാണ്ട് ഒരു ബിഗ് ഇഷ്യൂ അവിടെ ഉണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ചെറിയൊരു ഓരോ കുഞ്ഞു കാരണങ്ങൾ അവർ എന്താ പറയുക അത് പൊലിപ്പിച്ച് അവർക്ക് ഇൻസ്ട്രക്ഷൻ തീരുന്നുണ്ടായിരിക്കാം. അത് കൂടുന്നതല്ലാണ്ടാണ് വേറെ ഒരു ബിഗ് ഇഷ്യൂ ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു ശാന്തം ആ ഒരു രീതിയിൽ പോകുന്നത്. അതുകൊണ്ടാണ് റോബിൻ രാധാകൃഷ്ണൻ അവതാരകനായിരുന്നെങ്കിൽ
റോബിന് അവതാരകന്റെ ഒരു റോള് ചെയ്യാനുള്ള ശേഷി എനിക്ക് തോന്നുന്നില്ല. പുള്ളി ഈ പറയുന്ന ഇത്രയും കണ്ടസ്റ്റൻസിനെ മാനേജ് ചെയ്യാനുള്ള കഴിവില്ല പുള്ളിക്ക്. പുള്ളി ഒരു നല്ല വ്യക്തിത്വം ഒക്കെയാണ്, പക്ഷേ ഈ പറയുന്ന അത്ര മാനേജ് ചെയ്യാനുള്ള കഴിവ് ഉണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല, പേഴ്സണലി തോന്നിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ബിഗ് ബോസ് കൊള്ളായിരുന്നു, ഈ പ്രാവശ്യത്തെ അത്ര പോരാ, അതുകൊണ്ട് ഇപ്പൊ കാണാറില്ല. റോബിൻ നല്ല പ്ലെയർ ആണ്, അപ്പോ ഇതിന്റെ അകത്ത് നിൽക്കുവാണേ നല്ലതായിരിക്കും. പിന്നെ റോബിൻ ഏകദേശം അഖിലിന്റെ സ്വഭാവമാണ്, അതുകൊണ്ട് അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആവാൻ സാധ്യതയുണ്ട്. അല്ല, റോബിൻ വന്നുകൊണ്ട് വലിയൊരു അതിൽ നമുക്കൊന്നും തോന്നില്ല, കാരണം ഇപ്പം ആ ഗ്രൂപ്പിസും കളിയാണ് എന്റെ കൂടുതലുള്ളത്. അപ്പം ആ ഗ്രൂപ്പ് ഒന്ന് പൊളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഗെയിം, കുറച്ചും കൂടി ഞാൻ സ്ഥിരം കാണുന്ന ഒരാളാണ് ബിഗ് ബോസ്. ഇന്നലെ പത്രസമ്മേളനമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിലും കുറച്ച് പൊളിച്ചടുക്കിയിട്ടൊന്നും അവരാരും പൊളിഞ്ഞിട്ടില്ല. ഒന്നുകൂടി പൊളിയാനുണ്ട്. പൊളിയെന്നു ബിഗ് ബോസ് നമുക്കൊരു 36 എപ്പിസോഡ് വരെയൊക്കെ നമുക്ക് കണ്ടിരിക്കായിരുന്നു. അത് കഴിഞ്ഞ് ഭയങ്കര ബോറിച്ച, ഭയങ്കര ബോറാ, കുറച്ച് പ്രണയം അതൊക്കെ ഭയങ്കര. സെലക്റ്റീവിൽ നമുക്ക് സാഗറിന്റെ ഒക്കെ ആവശ്യം തോന്നേയില്ല. അവിടെ സാഗർ ജുനൈസ് ഒക്കെ വെറും പാഷാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ, ജുനൈസിന്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് അഖിൽ മാരാര്, ഷിജു, പിന്നെ അനു, ഇപ്പം വന്നിട്ട് അനു കുഴപ്പമില്ല, അനു, പിന്നെ റോഷ്, മറ്റേ നമ്മുടെ റിനോഷ്, റിനോഷിന്റെ ആവശ്യമേ ഇല്ല. റിനോഷിന്റെ അന്നൊരു കണ്ടസ്റ്റന്റ് ആവശ്യം നമുക്ക് അവിടെ ഇല്ല, വെറും ബോറാണ്. റനീഷ ഒരു 90% ആൾ ഓക്കെയാണ്, 10% കുറെ കള്ളത്തരമുണ്ട്. ഇല്ല, ഇത് റോബിനും അഖിൽമാരും തമ്മിൽ പണ്ടൊരു ചെറിയൊരു ഇതുണ്ട്, ആ അഭിഷേകമുണ്ട്. അപ്പൊ അതുകൊണ്ട് റോബിനെ കൊണ്ടുവന്ന് ഒരു ഇതാക്കാൻ വേണ്ടിയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും അഖിൽമാരും തളരില്ല, 100% ഉറപ്പാണ്. റോബിനായിരുന്നെങ്കിലോ വെറും ചളിയാവും. ലാലേട്ടൻ ലാലേട്ടൻ തന്നെ ആയിരിക്കണം.